ഹലോ ഗൈസ്, എൻ്റെ പേര് സജിൽ ലത്തീഫ്. ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ സജിൽസ് ടെക് സെൻ്റർ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ക്രൗഡ് ഫണ്ടിങ്ങിനെ കുറിച്ചാണ്. ക്രൗഡ് ഫണ്ടിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ സാധാരണ ചെയ്യുന്നതിൽ ബാങ്കിൽ പോയി ലോൺ അപേക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കടം മേടിക്കാൻ ശ്രമിക്കുക മുതലായ കാര്യങ്ങളാണ്. എന്നാൽ ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത് വളരെ കാലം മുമ്പേ യൂറോപ്യൻ കൺട്രീസിൽ വന്നു വരുന്നൊരു പ്രചാരമാണ് ക്രൗഡ് ഫണ്ടിങ്. ഇതിൻ്റെ നാല് ടൈപ്പുള്ള ക്രൗഡ് ഫണ്ടിങ്ങാണ് സാധാരണ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ലോൺ ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ്. ലോൺ ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ കുറേ നിങ്ങൾ കൊടുക്കുന്ന ആ അഡ്വർടൈസ്മെൻറ്റിനനുസരിച്ച് ഒരുപാട് ആളുകൾ നിങ്ങളുടെ ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇതിൻ്റെ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും ലോൺ ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു സെർട്ടൺ പീരീഡ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ എമൗണ്ട് തിരിച്ചേൽപ്പിക്കണം ഈ ഇൻവെസ്റ്റ് ചെയ്താൽക്ക്. അതുപോലെ തന്നെ അതുവരെ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു പെർസെൻറ്റേജ് വല്ലതും ഇതിന് ഇൻട്രസ്റ്റ് ആയിട്ട് നിങ്ങൾ പേ ചെയ്യണം. അതാണ് ലോൺ ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത്. മറ്റൊരു സെക്ഷൻ ഉള്ളത് ഇൻവെസ്റ്റ്മെൻറ്റ് ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് ആണ്. അതായത് ഒരുപാട് ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളൊരു സെർട്ടൺ ഗോൾ വെക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു $10,000 നിങ്ങൾക്കിപ്പോൾ ഈ ബിസിനസ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾ അതൊരു ഗോളായിട്ട് കൊടുക്കണം $10,000. ഒരുപാട് പേര് ഒരു 100 ആളുകൾ ചെറിയ എമൗണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യും. നിങ്ങൾ കൊടുക്കുന്ന ഗോളിനേക്കാൾ എത്ര എമൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ $1,00,000 വരെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഇതിലൊരു ലിമിറ്റില്ല, പക്ഷേ നിങ്ങളൊരു ഗോൾ അതിന് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് എന്നത് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ ഇൻവെസ്റ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിൽ നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഷെയർ പോലെ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു പെർസെൻറ്റേജ് അവർക്ക് തിരിച്ചു നൽകുക ഒരു സെർട്ടൺ പീരീഡിൽ വരെ. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തേക്കായിരിക്കും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പീരീഡ് വരെ നിങ്ങൾ തിരിച്ച് ഒരു ഷെയർ പോലെ നിങ്ങൾ തിരിച്ച് അവർക്ക് നൽകണം ഒരു സെർട്ടൺ എമൗണ്ട്. അതുപോലെ തന്നെ റിവാർഡ് ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് ഉണ്ട്. റിവാർഡ് ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു പ്രോഡക്റ്റാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു $100 ആ പ്രോഡക്റ്റിൻ്റെ വാല്യൂ. അപ്പോൾ ഈ ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അതിൻ്റെ പ്ലാനും എല്ലാം സബ്മിറ്റ് ചെയ്യുന്ന ആ സമയത്ത് നിങ്ങൾക്ക് എമൗണ്ട് ഇവർ ഇൻവെസ്റ്റ് ചെയ്യും. നിങ്ങൾ ആ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ഓരോ പ്രോഡക്റ്റായിട്ട് നിങ്ങൾ ഇവർക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് പ്രോഡക്റ്റ് ബേസ്ഡ് ആണ്, അതല്ലെങ്കിൽ റിവാർഡ് ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് ആണ്. ഇപ്പോൾ പ്രോഡക്റ്റാണ് നിങ്ങൾ അത് വേറെ സെർട്ടൺ എമൗണ്ട് ഒന്നും പേ ചെയ്യേണ്ട, ഒള്ളി നിങ്ങൾ ആ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് അത് നിങ്ങൾക്ക് ഒരു പാക്കേജായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വൺ പാക്കേജ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു വാച്ച് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ആ ഒരു വാച്ചിൻ്റെ ഒരു വാച്ചിന് നിങ്ങൾ $100 ഒരു വില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യും, നിങ്ങൾക്കൊരു ആ ഒരു പാക്കേജിൽ $100 നിങ്ങൾക്ക് പേ ചെയ്യും. നിങ്ങൾ ആ വാച്ച് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ അടുത്ത വർഷമായിരിക്കും നിങ്ങൾ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, ആ സമയത്ത് നിങ്ങൾ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു വാച്ച് ഇൻവെസ്റ്റ് ചെയ്താൽക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ 3-4 വാച്ചിൻ്റെ പാക്കേജസ് ആയിട്ട് ഓരോ പാക്കേജായിട്ട് നിങ്ങൾ കൊടുക്കുക. ഇപ്പോൾ 5 പാക്കേജിൻ്റെ ഒരു വാച്ചാണ് ഒരാൾ നിങ്ങളുടെ ചെയ്യുന്ന ഓർഡർ ചെയ്യുന്നതെങ്കിൽ, അതായത് പ്രീ ഓർഡറാണ്, ആദ്യം പേ ചെയ്യും, പിന്നെ ഒരു വർഷത്തോളം നിങ്ങൾക്ക് ടൈമുണ്ട്, ആ ടൈമിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽക്ക് തിരിച്ചു കൊടുത്താൽ മതി. അതാണ് ഈ പ്രോഡക്റ്റ് ബേസ്ഡ് അല്ലെങ്കിൽ റിവാർഡ് ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ഒരു ക്രൗഡ് ഫണ്ടിങ് ആണ് ഡൊണേഷൻ ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ്. ഈ ഡൊണേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വന്നതുപോലെയുള്ള ഒരു വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ ഒരാളിപ്പോൾ അസുഖമായി കിടക്കുന്നു, അയാൾക്ക് വേറെ സഹായിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ നമുക്കൊരു ഡൊണേഷൻ ബേസ്ഡ് ഒരു ക്രൗഡ് ഫണ്ടിങ് പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, ഒരു ക്യാമ്പയിൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ ഫേസ്ബുക്ക് പേജും എല്ലാം ക്രിയേറ്റ്, ഇതെല്ലാം ജെന്യുവിൻ ആയിരിക്കണം. ഉടായ്പുകളൊന്നും ഈ സംഭവത്തിൽ നടക്കില്ല, കാരണം വളരെയധികം ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഈ വെബ്സൈറ്റിൽ നമ്മളെ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. സോ വളരെ ജെന്യുവിൻ കേസസിൽ മാത്രമേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്ക് അസുഖം ബാധിച്ച് കിടക്കുകയാണ്, ഇപ്പോൾ ക്യാൻസർ പോലത്തെ അസുഖം, ഇപ്പോൾ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ നമുക്കൊരു ക്രൗഡ് ഫണ്ടിങ്, ഡൊണേഷൻ ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് ഒരുപാട് വെബ്സൈറ്റ്സ് ഉണ്ട്. ഇപ്പോൾ മെയിനായിട്ട് 5 വെബ്സൈറ്റ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിൻ്റെ ഫുൾ ഒരു പ്ലാനിങ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് കണ്ടാൽ വിശ്വസിക്കുന്ന തരത്തിലായിരിക്കണം നിങ്ങളുടെ പ്ലാനിങ് എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അവർ നല്ല ഉറപ്പോടെ കോൺഫിഡൻസോടെ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഒരുപാട് കിക്ക് സ്റ്റാർട്ടർ എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിലാണ് ഇപ്പോൾ മെയിനായിട്ട് എല്ലാവരും ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ പുതിയൊരു പ്രോഡക്റ്റ്, ഇപ്പോൾ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നത് ഒരു കിക്ക് സ്റ്റാർട്ടിങ് ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യലാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിൽ. ഇപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറയുന്ന വെബ്സൈറ്റുകളിൽ നിങ്ങൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെപ്സ് എല്ലാം തീർച്ചയായിട്ടും വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അതനുസരിച്ച് തന്നെ അപ്ലൈ ചെയ്യുക.
സോ ഇന്ത്യയിൽ അധികം പ്രചാരമില്ലാത്ത ഒരു ഫീൽഡാണ് ഈ ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത്. ഒരുപാട് ഇന്ത്യൻ വെബ്സൈറ്റ്സും ഉണ്ട്. ഇപ്പോൾ ചില ഇന്റർനാഷണൽ വെബ്സൈറ്റിൽ ഇന്ത്യനെ ആക്സെപ്റ്റ് ചെയ്യില്ല, അവർക്ക് വേണ്ടി മറ്റുള്ള ഒരു ഇന്ത്യൻ വെബ്സൈറ്റ്, ഓൾട്ടർനേറ്റീവ് ക്രൗഡ് ഫണ്ടിങ് വെബ്സൈറ്റ് ഇന്ത്യക്കാർ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതും നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. സോ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. സോ ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് 5 ക്രൗഡ് ഫണ്ടിങ് വെബ്സൈറ്റുകളെ കുറിച്ചാണ്. ഇതൊരു ഷോർട്ട് എക്സ്പ്ലനേഷൻ മാത്രമാണ്. കൂടുതൽ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, ഇതെങ്ങനെയാണ് നമ്മളൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച്. സോ ആദ്യമായി ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത് kickstarter.com എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു സാമ്പിൾ പ്രോജക്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഹൈപ്പർ ഡ്രൈവ്, വേൾഡ്സ് ഫസ്റ്റ് USB-C ഹബ് ഫോർ ഐപാഡ് പ്രോ 2018. ഇതൊരു 6-in-1 മൾട്ടിപർപ്പസ് USB ഹബ്ബ് ആണ് ഇത്. ഇതൊരു റിവാർഡ് ബേസ്ഡ് ക്രൗഡ് ഫണ്ടിങ് ക്യാമ്പയിനാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇദ്ദേഹത്തിൻ്റെ ഗോള് ഇത് എന്ന് പറയുന്നത് $100,000 ആയിരുന്നു. അതായത് ഏകദേശം ഒരു 70,00,000 രൂപ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു ഗോൾ ഫിക്സ് ചെയ്യാം. ബാക്കേഴ്സ് എന്ന് പറയുന്നത് ഈ പ്രോജക്റ്റിൽ ഓൾറെഡി താല്പര്യമുള്ള ആളുകൾ, ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് ഈ ബാക്കേഴ്സ് എന്ന് പറയുന്നത്. 11,444 പേര് ഇതിൽ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 100,000 ഗോള് കൊടുത്ത് ഇദ്ദേഹം ഇത് സ്റ്റാർട്ട് ചെയ്ത് എങ്കിലും ഓൾറെഡി അച്ചീവ് ചെയ്തിരിക്കുന്നത് $7,75,000 ആണ്. അതായത് $7,24,401 ഓൾറെഡി അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഫിക്സ് ചെയ്ത ഗോള് 100,000 ആണെങ്കിലും കൂടുതൽ ബാക്കേഴ്സ് സപ്പോർട്ടേഴ്സ് ഉള്ളത് കാരണം ഈ ഗോളിൻ്റെ 7 ഇരട്ടിയോളം കൂടുതൽ അദ്ദേഹം അച്ചീവ് ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ ആ പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന പ്രോജക്റ്റ് ഫയലും എല്ലാം വളരെ ജെന്യുവിൻ ആയിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഈ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് താഴെയൊക്കെ കാണാൻ സാധിക്കും പ്ലഡ്ജ് $1 or more. ഇതിപ്പോൾ $1 അവർ ഒരു പാക്ക് പോലെ ഇട്ടിരിക്കുന്നത് ജസ്റ്റ് ഒരു ഡൊണേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ടിപ്പ്, നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് പെർച്ചേസ് ചെയ്താൽ ടിപ്പ് കൊടുക്കില്ല, അതുപോലെ ഒരു പ്ലഡ്ജാണിത് $1. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ റിവാർഡൊന്നും തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും പ്ലഡ്ജ് $59 or more. അതായത് ഈ പ്രോഡക്റ്റിൻ്റെ ഒരു ക്വാണ്ടിറ്റി ഒന്ന് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും 1 into ഹൈപ്പർ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഈ ഒരു പ്രോഡക്റ്റ് അവർ ഷിപ്പ് ചെയ്ത് കൊടുക്കും, ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് കഴിയുമ്പോൾ ഷിപ്പ് ചെയ്ത് കൊടുക്കും. അതായത് 5,617 ബാക്കേഴ്സ് സപ്പോർട്ടേഴ്സ് ഇത് ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 5,700 ഇവർ കൊടുത്തിരിക്കുന്നത് ലിമിറ്റഡ്. അതിൽ 5,617 ബാക്കേഴ്സ് ഓൾറെഡി ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് $69. അപ്പോൾ ഇതുപോലെയാണ് ഓരോ പാക്കേജുകൾ നിങ്ങൾ കൊടുക്കേണ്ടത് ഒരു പ്രോജക്റ്റ് ഫയൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലും ആനിമേഷൻ വീഡിയോസോ മറ്റുള്ള കാര്യങ്ങളോ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ചോ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പ്രൊഫഷണൽ ലുക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് കാണുന്നവർക്ക് ഒരു പ്രൊഫഷണൽ ലുക്ക് കിട്ടിയാൽ തന്നെ അവർ ഈ പ്രോജക്റ്റിന് ബാക്ക് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലൊരു അഡ്വർടൈസിങ് വീഡിയോ പോലെ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ഫൈവർ പോലത്തെ വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും ഒരുപാട് അഡ്വർടൈസിങ് വീഡിയോസ് ചെയ്യുന്ന ആളുകളെ. അവർക്ക് നിങ്ങൾ കുറച്ച് എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ വീഡിയോ ചെയ്തു തരും ഇതിനെക്കുറിച്ച്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ക്യാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു രീതിയിൽ വീഡിയോ എടുത്താൽ ഇതുപോലെ ചെയ്യാനും സാധിക്കും. അതായത് നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വെബ്സൈറ്റിൽ വന്ന് സൈനപ്പ് ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ ഓൾറെഡി അച്ചീവ് ചെയ്ത പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു $60 ഇവിടെ കയറിയിരിക്കുന്നു. അതായത് ഒരു ബാക്കർ കൂടി ആഡായിരിക്കുന്നത് ഇപ്പോൾ 1-2 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ബാക്കർ ആഡായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് വളരെ ജെന്വിനിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പ്രൊഫഷണൽ രീതിയിൽ വീഡിയോസും ഗ്രാഫിക് എലമെൻസൊക്കെ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ ആഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇതൊക്കെ തീർച്ചയായിട്ടും നല്ല ബാക്കേഴ്സ് ലഭിക്കും നിങ്ങളുടെ പ്രോഡക്റ്റിന് അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന്. നമുക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. അതിൻ്റെ ഓക്കെ, ഇത് ഒരു 3D ആനിമേഷനിൽ ചെയ്തൊരു പ്രോജക്റ്റാണത്. ഓഡിയോ ഉണ്ട് ഇതിൽ. ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്നത് കേൾക്കാത്തതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈവറിന്ന് ഫൈവ് സ്കിഡിലൊക്കെ പോയിട്ട് അഡ്വർടൈസിങ് വീഡിയോസ് ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്ത് കിട്ടും വളരെ കുറഞ്ഞ എമൗണ്ടിൽ തന്നെ. ഈ ഒരു വെബ്സൈറ്റിലൊക്കെ കാണുമ്പോൾ അത് വളരെ പ്രൊഫഷണലി ആയിട്ട് ഫീൽ ചെയ്യും. അതായത് പുതിയ ഒരു ബാക്കർ വന്നിട്ട് ഈ വീഡിയോ നിങ്ങളുടെ ഈ പേജ് ചെക്ക് ചെയ്യുമ്പോൾ വളരെ ഒരു പ്രൊഫഷണൽ ലുക്ക് ലഭിക്കുകയും ചെയ്യും. ഇതെല്ലാം അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾ പ്ലേസ് ചെയ്തിരിക്കുന്ന ഗോള് ലഭിക്കുന്നത്. അപ്പോൾ ഇതൊരു വെബ്സൈറ്റ് kickstarter.com. ഇതുപോലെ തന്നെ മറ്റൊരു വെബ്സൈറ്റാണ് Indiegogo. ഈ വെബ്സൈറ്റിൻ്റെ എല്ലാം വെബ് അഡ്രസ് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇതും അതുപോലെ തന്നെ എന്ത് രീതിയിലുള്ള പ്രോഡക്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പണം കളക്ട് ചെയ്യാൻ സാധിക്കും.
നല്ല പ്രോഡക്റ്റ് ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ആരും കാണാത്ത രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു വെബ്സൈറ്റ് rockethub.com, എല്ലാം സെയിം കോൺസെപ്റ്റ് തന്നെയാണ്, ക്രൗഡ് ഫണ്ടിങ് ആണ്. പിന്നെ വരുന്നത് impactguru.com, ഇതിൽ ഫ്രണ്ട് പേജിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആളുകളെ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റ് കൂടിയാണിത്. അതായത് സർജറികൾക്കൊക്കെ വേണ്ടി നമുക്ക് പണം കളക്ട് ചെയ്യാം, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി പണം ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരു വെബ്സൈറ്റ് കൂടിയാണിത്, impactguru.com. ഇത് ഇന്ത്യ ബേസ്ഡ് വെബ്സൈറ്റ് കൂടിയാണ്. സോ പെട്ടെന്ന് അപ്രൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ ജെന്യുവിൻ ആയിരിക്കണം നിങ്ങൾ ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ചെയ്യുമ്പോൾ, കാരണം ആരെയും പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യരുത് ഈ ഇങ്ങനത്തെ വെബ്സൈറ്റുകൾ. അതായത് ജനങ്ങൾ മനസ്സറിഞ്ഞ് തരുന്ന ഡൊണേഷൻ ആയിരിക്കും ഈ വെബ്സൈറ്റിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ ഒരിക്കലും നിങ്ങൾ പറ്റിക്കാൻ വേണ്ടി ചെയ്യരുത്. ഒരുപാട് ഫ്രോഡുകൾ ഇതുപോലെ വെബ്സൈറ്റുകളിൽ ലോഗിൻ ചെയ്തിട്ട് ഇത് പഴയ ഫോട്ടോസ് എല്ലാം അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വെബ്സൈറ്റിൽ അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തും, ഡയറക്റ്റ് ഒന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തും ഇത് ഇതിൻ്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. സോ ഒരിക്കലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. അതുപോലെ തന്നെ മറ്റൊരു വെബ്സൈറ്റ് ഉള്ളത് crowdrise.com എന്നാണ്. ഇതും ഗോ ഫണ്ട് മീ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റിൻ്റെ സബ് വെബ്സൈറ്റാണിത്, crowdrise.com. ഇതും അതുപോലെ തന്നെ ഇത് ബിസിനസ്സിന് വേണ്ടി മാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ നാല് കാറ്റഗറിയിൽ നമുക്ക് ക്രൗഡ് ഫണ്ടിങ് നടത്താൻ സാധിക്കും. ഇപ്പോൾ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസിനെല്ലാം ഇതുപോലത്തുള്ള വെബ്സൈറ്റ് യൂസ് ചെയ്യാം. സോ ഇതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഞാൻ മറ്റുള്ള എപ്പിസോഡ്സിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ടൈമില്ലാത്തത് കാരണം, വീഡിയോ ലെങ്ത് കൂടുന്നത് കാരണം ഞാനത് ചെയ്യുന്നില്ല. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതാണ്. സോ പ്ലീസ് ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു സോ മച്ച്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം ബെൽ ഐക്കൺ ആക്ടിവേറ്റ് ചെയ്യുക.